മൈ കിച്ചൺ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് എങ്ങനെ ഈസി ആയിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം എന്നതാണ്. ഇത് എൻ്റെ രീതിയിൽ, എൻ്റെ മമ്മി ഉണ്ടാക്കുന്ന രീതിയിൽ ആണ് ഞാനിന്ന് ഇവിടെ ചെയ്യുന്നത്. അപ്പം എൻ്റെ കൂടെ നിങ്ങളും കുക്ക് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ കിച്ചണിലേക്ക് സ്വാഗതം. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 450 ഗ്രാം ചിക്കൻ. ഇത് ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇത് ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മറ്റു ചേരുവകൾ കറിവേപ്പില, ഇഞ്ചി, ഒരു മീഡിയം സൈസ് 3 പച്ചമുളക്, പിന്നെ ഒരു 5 മീഡിയം വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ തക്കാളിക്ക, ഒരു 2 മീഡിയം സൈസ് സവോള, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് ആദ്യം ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. മാരിനേറ്റ് ചെയ്യാനായി 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഉപ്പ് ആവശ്യമനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് സൈഡിൽ മാറ്റി വെക്കാം. പാൻ നമുക്ക് ചൂടാക്കാൻ വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇവിടെ കോക്കനട്ട് ഓയിൽ നോർമൽ രീതിയിൽ ഇരിക്കത്തില്ല, തണുപ്പ് കാരണം. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇത് ഞാൻ മീഡിയം തീയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ വറുക്കാനായിട്ട് ഇടാൻ പോവാണ്. ഓരോ ചിക്കൻ പീസും ജസ്റ്റ് ഒന്ന് മറിച്ച് വെക്കുവാണ്. അത് ഒരു മീഡിയം രീതിയിൽ നമുക്ക് ഫ്രൈ ആയി കിട്ടിയാൽ മതി. പിന്നീട് നമ്മളിത് വീണ്ടും കുക്ക് ചെയ്യുന്നുണ്ടല്ലോ കറിയാക്കാൻ വേണ്ടി. നമ്മൾ എന്തിനാണ് ഇത് ചിക്കൻ വറക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്കും ചിക്കൻ സ്വാഭാവികമായും ഇവിടുത്തെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ടെൻഡറായിട്ട് ഇരിക്കാനും, പിന്നെ അതോടൊപ്പം ഇത് ഭയങ്കര നല്ല ഇച്ചിരി ടേസ്റ്റി കൂടുതലും ഉണ്ടാവും. നമ്മളിങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുവാണെങ്കിൽ. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. ഏറെക്കുറെ ചിക്കൻ മീഡിയം വേവായിട്ടുണ്ട്. ഈ സെയിം ഓയിലേക്ക് തന്നെയാണ് നമ്മൾ അടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും, ഇത് കുറച്ച് കൂടുതൽ ഓയിലുണ്ട്, അപ്പോൾ നമുക്ക് ഇത്രയും ഓയിൽ വേണ്ട. ഇതിൽ നിന്നൊരു ചെറിയ പോർഷൻ എടുത്ത് നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ള ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എണ്ണയിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ സോട്ടൈ ചെയ്ത് കൊടുക്കാം. മീഡിയം തീ ആയിരിക്കണം കേട്ടോ. ആഹാ, നല്ല മണം. ഇതിലേക്ക് നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് അത് വഴണ്ട് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഉള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കറി ലീവ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം വഴമായിട്ടുണ്ട്, കുറച്ചും കൂടെ വഴലണം. പക്ഷേ അതിന് മുമ്പ് നമുക്ക് ഇതൊരു മീഡിയം ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇതിലേക്ക് അരിഞ്ഞു കൊടുക്കാം. ഇത് നന്നായിട്ട് വഴലണം. അപ്പോഴേക്കാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ മസാലക്കൂട്ട് ഏകദേശം ആയി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ എൻ്റെ പൊടികളൊക്കെ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതെങ്ങനെയാണെന്ന് പറയാം. ഇപ്പം ഏകദേശം മസാലക്കൂട്ട് റെഡിയായി വന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കാം. നമ്മൾ ഓൾറെഡി മസാലകളെല്ലാം ചേർത്താണ് നമ്മൾ ചിക്കൻ വറുത്തത്. അതുകൊണ്ട് ഒരുപാടൊന്നും ഇതിലേക്ക് ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചിക്കൻ പൊടിയാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലെയിം വളരെ ലോയിലേക്ക് ഇടണം, അല്ലെങ്കിൽ മസാലപ്പൊടി ചേർക്കുമ്പോൾ തന്നെ കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നു. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കുറച്ച് വെള്ളം ചേർക്കുകയാണ്. ഗ്രേവി ചെറുതായി തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്. വറുത്തെടുത്തിരിക്കുന്ന ചിക്കൻ ആയതുകൊണ്ട് ഇതിൽ നിന്ന് കൂടുതൽ വെള്ളം ഇനി ഇറങ്ങത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചത്. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് സിമ്മിലിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്. കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു ലേശോടെ വെള്ളം നമുക്ക് പറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് വെച്ച് വെയിക്കുമായിരുന്നു കുറച്ച് നേരം. അപ്പം നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനത് ചേർത്ത് കൊടുക്കും. ഇവിടെ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളുടെ ടേസ്റ്റ് ഒന്ന് നോർമലൈസ് ചെയ്യാനാണ് നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പുറമെ നമ്മുടെ ഉപ്പും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇന്നത്തെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം ഇത്. പിന്നെ അതിനോടൊപ്പം ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നിങ്ങളുടെ കമൻറ്റും ഷെയറും ലൈക്കും എല്ലാം എനിക്ക് വേണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.